വിരാജ്മോഹൻ ഉണ്ണിത്താൻ ലിസ്റ്റ് നീണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് ബോധപൂർവം നീട്ടുന്നതാണോ അതോ രാജ്മോഹൻ ഉണ്ണിത്താൻ? ഇത് സൈബർ സെല്ലിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ലിസ്റ്റാണ് കൈവശം ഇരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി ഈ ലിസ്റ്റിൽ കാണുന്ന അങ്ങോട്ട് വിളിച്ചതും ഇങ്ങോട്ട് വിളിച്ചതുമായ രേഖകൾ ഒരിക്കലും അടിസ്ഥാനരഹിതമാണെന്ന് പറയാനുള്ള മൗഢ്യം എനിക്കില്ല. കാരണം ഈ കാണപ്പെടുന്ന ലിസ്റ്റുകളെല്ലാം സത്യം തന്നെയാണ്. ഇപ്പോ രാജ്മോഹൻ ഉണ്ണിത്താനെ വിളിച്ച് ഇവരെന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരം മുട്ടും. അതുകൊണ്ട് ഇതിനകത്ത് വിളിച്ചിട്ടുള്ള ആളുകളെ നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടണം. എന്തിനാണ് നിങ്ങൾ സരിതയെ വിളിച്ചത് എന്നുള്ള അവരുടെ വിശദീകരണം ചോദിക്കണം. പലരോടും ചോദിക്കുമ്പോൾ അവർക്ക് ആർക്കും ഓർമ്മയില്ല ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ വിളിച്ചതായോ ഓർക്കുന്നില്ല. നിങ്ങൾ തൃപ്തരല്ലെങ്കിൽ അവരും സരിതയുമായുള്ള ബന്ധത്തിൽ ദുരൂഹതയുണ്ടെന്ന് വളരെ വ്യക്തമാണ്. അതേസമയം സരിത എന്നെ ഇതിലിപ്പോ ഒരു വലിയ സംശയം. ഒന്നാമത്തെ പ്രശ്നം, ഓരോരുത്തരെ വിളിക്കുമ്പോൾ അവർക്ക് ഇതൊന്നും വിളിച്ചതായിട്ട് ഓർമ്മയില്ല, എങ്കിലും നമ്പറേ ഓർക്കുന്നില്ല എന്ന് പരിശോധിക്കാം. മറ്റൊരു വിഷയം, തിരുവഞ്ചൂരിന്റെ നമ്പർ വന്നപ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു ആരോപണം വന്നപ്പോഴാണ്, ഇപ്പോൾ എന്താ തുടരെ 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 മന്ത്രിമാരുടെ ഇനി കോൺഗ്രസിലെ UDFലെ വിളിക്കാത്ത ആരുമില്ല എന്നുള്ള രീതിയിൽ ലിസ്റ്റ് വരുന്നത്, ഇതെന്തുകൊണ്ടാണ്? ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഈ ലിസ്റ്റിൽ പറയുന്ന ആരെയെങ്കിലും ഒരാളെ നിങ്ങൾ വിളിച്ചിട്ട് സരിത നിങ്ങളെ വിളിച്ചോ അല്ലെങ്കിൽ സരിതയെ നിങ്ങൾ വിളിച്ചോ എന്ന് ചോദിച്ചാൽ ഓർമ്മയില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് പച്ചക്കള്ളമാണ്. പച്ചക്കള്ളമാണെന്ന് ഞാൻ ആവർത്തിച്ച് പറയും. ഓർമ്മയില്ലാത്തത് എന്താ? ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്താ അൾഷൈമേഴ്സ് എന്ന് പറയുന്ന അസുഖമുണ്ടോ? അവരെ വിളിച്ച ഇത്തരമൊരു വിവാദ നായികയെ കുറിച്ചുള്ള പേര് എല്ലാവർക്കും ഓർമ്മയുണ്ട്. എന്താണ് സംസാരിച്ചത് എന്നതിനെ കുറിച്ച് വ്യക്തതയുണ്ട്. അവര് പച്ചക്കള്ളം പറയുകയാണെന്ന് ഞാൻ പറയും. അതുകൊണ്ട് ഈ ലിസ്റ്റിൽ കാണുന്ന ആളുകളെ വിളിക്കുമ്പോൾ എനിക്ക് സംസാരിച്ചതായ ഓർമ്മയില്ല, ഞാൻ ഓർക്കുന്നില്ല, ഞാൻ എനിക്ക് വ്യക്തതയില്ല, എത്ര മിനിറ്റ് സംസാരിച്ചെന്നറിയില്ല, ഇങ്ങനെയൊക്കെ പറയുന്നത് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കലാണ്. ഈ സരിത എസ് നായർ ആരെയെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ, അവരെ തിരിച്ച ആ വ്യക്തികൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ, സംസാരിച്ച കാര്യങ്ങളെ കുറിച്ച് അവർക്ക് വ്യക്തമായ ധാരണയുണ്ട്, ഓർമ്മയുണ്ട്. അവർ പച്ചക്കള്ളമാണ് ചാനലിലൂടെ പറയുന്നതെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. രാവിലെ ഇതിപ്പോ താങ്കൾ മറന്നു എന്ന് പറയുന്നവരെ കുറിച്ചാണ് താങ്കൾ പറഞ്ഞത് ആൾക്കും അൾഷൈമേഴ്സ് ഇല്ല എന്ന്. ഞാൻ അതിനെ കുറിച്ച് പറയില്ല എന്ന് പറയുന്നവരോട് താങ്കളുടെ മറുപടി എന്തായിരിക്കും? തീർച്ചയായിട്ടും അവർക്ക് എന്തോ ഒളിക്കാനുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. അങ്ങനെയാണെങ്കിൽ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്തോ ഒളിക്കാനുണ്ടെന്ന് അർത്ഥം. അദ്ദേഹം രാവിലെ ഈ മറുപടിയാണ് നൽകിയത്. ഞാൻ സംസാരിച്ചത് ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് വെളിപ്പെടുത്തുന്നത് കൊണ്ട് യാതൊരു വിധമായ ബുദ്ധിമുട്ടും ഈ ലിസ്റ്റിൽ പേര് വന്ന ആർക്കും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഒരു പൊതുപ്രവർത്തകരെ പലരും വിളിക്കാറുണ്ട്, തിരിച്ചും വിളിക്കാറുണ്ട്. എന്തിനാ പിന്നെ അവര് ഭയപ്പെടുന്നത്? അപ്പൊ ആഭ്യന്തരമന്ത്രി ഇന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് എന്തോ ഒളിച്ചു വെക്കാനുള്ളതുകൊണ്ടാണോ? അതെനിക്കറിയില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, അദ്ദേഹം ഷാരു മേനോന്റെ വീട്ടിൽ പോയി. ആ വീട്ടിൽ പോയത് പാലുകാറ്റിൽ പങ്കെടുക്കാനാണ്. അത് ക്ഷണിച്ചിട്ടാണ് പോയത് എന്ന് പറയാൻ അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടാകുന്ന കാര്യമില്ല. കാരണം അവിടെ അദ്ദേഹം മാത്രമല്ല പോയത്. തീർച്ചയായും ഇങ്ങനെ ഒരുപാട് പേർ ഒളിച്ചു വെക്കുന്നതും ഒരുപാട് പേർ മറക്കുന്നതും കൊണ്ട് തന്നെയല്ലേ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത് കൂടുതൽ കൂടുതൽ ദുരൂഹമായി കൊണ്ടിരിക്കുന്നത്? പിന്നെ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി മാത്രമല്ലല്ലോ, ഒരു കോൺഗ്രസ് നേതാവ് കൂടിയാണ്.